ജരൻ വാഴയിൽ വാച്ചർ രാജനെ കാണാതായിട്ട് രണ്ടാഴ്ച പിന്നിടുമ്പോഴും അന്വേഷണം തുടങ്ങിയെടുത്ത് തന്നെയാണ്. തമിഴ്നാട്ടിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചതായി പോലീസ് പറയുമ്പോൾ താഴ്വാരത്തെ ഒരു കുടുംബം കാത്തിരിക്കുന്നു. തിരച്ചിലിനെ കാലാവസ്ഥ വെല്ലുവിളിയെന്നാണ് വകുപ്പ് പറയുന്നത്. നിരീക്ഷണത്തിന് ഹെലികോപ്റ്ററുകളില്ല, കാടിളക്കുന്ന കാഹളങ്ങളില്ല, സമൂഹ മാധ്യമങ്ങളിൽ ഹാഷ്ടാഗുകളില്ല. കാടിന്റെ കാവലായി നിന്ന രാജൻ ഇന്ന് കാണാമറയത്താണ്. May 3 ഡ്യൂട്ടിക്കായി അയാൾ വീട്ടിൽ നിന്ന് പോയത്. വനത്തിലെല്ലായിടത്തും അന്വേഷിച്ചുവെങ്കിലും യാതൊരു സൂചനയും ലഭിച്ചില്ലെന്നാണ് വനം വകുപ്പ് പറയുന്നത്. വിദഗ്ധ സംഘത്തെ ഉൾപ്പെടുത്തിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചു. കാടിനുള്ളിൽ സ്ഥാപിച്ച ക്യാമറകളിലും രാജൻ പതിഞ്ഞിട്ടില്ല. തിരോധാനം ദുരൂഹമെന്ന വനം മന്ത്രി AK ശശീന്ദ്രൻ തന്നെ സമ്മതിക്കുന്നു. തിരച്ചിലിന് കാലാവസ്ഥ വെല്ലുവിളിയാണത്രേ. ഇതുവരെ ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒന്നും കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സമാന്തരമായി പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ച് പരിശോധന നടത്തേണ്ടതാണ് എന്ന് പാലക്കാട് SPയും ജില്ലാ കളക്ടറെയും സംസാരിച്ച് ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. മാവോയിസ്റ്റ് സാന്നിധ്യമില്ലാത്ത മേഖലയിൽ അത്തരമൊരു ആശങ്ക വേണ്ടെന്നാണ് വനം വകുപ്പ് നിലപാട്. പോലീസ് അന്വേഷണ വഴിയിലാണ് വനം വകുപ്പിൻ്റെയും കണ്ണ. അഗളി DSPയുടെ നേതൃത്വത്തിലാണ് പോലീസ് അന്വേഷണം. പുരോഗതി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി വിലയിരുത്തി. തമിഴ്നാട്ടിലെ രാജന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. രാജന്റെ കുടുംബവശങ്ങളും സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു എന്നതുൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും വന്ന കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ തിരോധാനം അനിമൽ അറ്റാക്ക് അല്ല എന്നുള്ളൊരു കൺക്ലൂഷനിലേക്ക് ഫോറസ്റ്റ് എത്തിയിരിക്കുന്നതാണ് ഒരു പ്രധാനമായിട്ടുള്ള പോയിന്റ് ആയിട്ട് നമ്മൾ എടുത്തത്. അതുകൊണ്ട് തന്നെ രാജൻ മറ്റ് ഏതെങ്കിലും രീതിയിൽ കാട്ടിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിശബ്ദമായ താഴ്വരയിൽ എവിടെയോ രാജനുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് അയാളുടെ കുടുംബം. കാട് വിട്ടുപോകാൻ രാജനാകില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. കാടറിയുന്നവനെ വന്യമൃഗങ്ങൾ ആക്രമിച്ചിരിക്കാനുള്ള സാധ്യതയും കുടുംബം തള്ളുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആളെ തിരിച്ചു കിട്ടണം. അത് ഏത് രീതിയിലായാലും തിരിച്ചു കിട്ടണം. ആളുടെ ജീവൻ ഉണ്ടായാലും ശരി, ഇല്ലെങ്കിലും ശരി, ഞങ്ങൾക്ക് ആളെ കണ്ടെത്തണം. അത് നിർബന്ധ കാര്യമാണ്. അന്വേഷിക്കണം. ദുരൂഹത സംശയിക്കുന്നുണ്ട്. ഇവിടുന്ന് സന്തോഷമായിട്ട് പോയ ആളാണ്. കല്യാണത്തിന് ഉള്ള കാര്യത്തിൽ നല്ല സന്തോഷത്തിലാണ്. അതുകൊണ്ട് എങ്ങോട്ട് ഇറങ്ങിപ്പോകാനോ അല്ല സ്വയം ജീവനൊടുക്കാനോ അങ്ങനെ ഒരു സാധ്യത 100% ഇല്ല ഞങ്ങളെ കയ്യിലില്ല. പിന്നെ സാമ്പത്തികമായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി അതെല്ലാവരുടെ അടുത്തും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവനില്ല. അടുത്ത മാസം രാജന്റെ മകൾ രേഖയുടെ കല്യാണമാണ്. കല്യാണം ക്ഷണിക്കാൻ എത്താമെന്ന് പറഞ്ഞാണ് കാട് കാക്കാൻ പോയത്. സ്വന്തം ഏത് ഫാമിലി ഫംഗ്ഷൻ ആണെങ്കിലും അവരവരുടെ ആൾക്കാർ വേണമെന്ന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അല്ലാണ്ട് വേറെ നമുക്കില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഫോറസ്റ്റുകാർ പറയുന്ന ഒരു ഡീറ്റെയിൽ അല്ലാണ്ട് എന്താ സംഭവിച്ചതെന്ന് അതിൻ്റെ തലേദിവസം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. അപ്പോൾ അവർ പറഞ്ഞ തെളിവുകൾ നമ്മൾ വിശ്വസിക്കുന്നു. അവർ തിരയുന്നുണ്ടെന്ന് ഇതുവരെ തിരഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് സംശയങ്ങളൊന്നുമില്ല. രാജൻ എന്ന അച്ഛനെ കാത്തൊരു മകളുണ്ട്. കാട് കാവലുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ന്യൂസ് ഡെസ്ക് മാതൃഭൂമി ന്യൂസ്.